ഹലോ, അസ്സലാമു അലൈക്കും. സഫൂസ് കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ബട്ടൂറ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എൻ്റെ സപ്പോർട്ടും കൂടി ചെയ്യണം. അപ്പോൾ ബട്ടൂറ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ബട്ടൂറ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് അരക്കപ്പ് കട്ട തൈരാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു സ്പൂണോ ഫോർക്കോ ഉപയോഗിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ അതിലെ കട്ടകളൊക്കെ പോയി കിട്ടും. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് അരക്കപ്പ് പാലാണ്. പാൽ ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുന്നില്ല, ഒരു കാൽ കപ്പോളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ബാക്കി പാൽ മാറ്റി വെക്കുക. കുഴക്കുന്ന സമയത്ത് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് പാൽ ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഓരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നീട് ചേർത്ത് കൊടുത്തിട്ടുള്ളത് അര ടീസ്പൂൺ ഈസ്റ്റാണ്, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു ബൗളിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ബട്ടൂറയിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ നമ്മളൊന്ന് അരിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് ആട്ടയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദയിൽ മാത്രമായിട്ടും ചെയ്യാം. ഇവിടെ ഇപ്പോൾ ഞാൻ ഒരു കപ്പ് ആട്ട എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ചേർത്ത് കൊടുത്തിട്ടുള്ളത് രണ്ട് കപ്പ് മൈദയാണ്. പിന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത് ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു ടീസ്പൂണോളം ബേക്കിംഗ് പൗഡറും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അരിച്ചെടുക്കാം. നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന തൈരും പാലും മിക്സ് ചെയ്തത് ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. കാൽ കപ്പ് പാലാണ് നേരത്തെ തൈരിലേക്ക് ചേർത്തിട്ടുണ്ടായിരുന്നത്, ബാക്കി കാൽ കപ്പ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി നമ്മുടെ പൊടിയിൽ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആവുന്നത് വരെ കുഴച്ചെടുക്കാം. ഇപ്പോൾ ഇതുപോലെ നന്നായിട്ട് സോഫ്റ്റായിട്ട് ഡോ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചും കൂടി ഓയിൽ ഒഴിച്ചിട്ട് ഒന്നും കൂടി കുഴച്ചെടുക്കാം. ഓയിൽ കുറച്ചും കൂടി അതിൻ്റെ മേലേക്ക് ഒന്ന് ആക്കി കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് കുഴക്കാം. എന്നിട്ടൊരു വെറ്റ് ടവ്വൽ അതിന് മേലെ ഇട്ട് കൊടുത്തിട്ട് 2 മണിക്കൂർ ഒന്ന് സെറ്റാവാൻ വേണ്ടി വെക്കേണ്ടതുണ്ട്. അപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബട്ടൂറ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഡോ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ചെറുതായിട്ട് ഒന്നും കൂടി കുഴച്ചതിന് ശേഷം ചെറിയ ബോൾസ് ആക്കി എടുക്കാം. അപ്പോൾ ഞാൻ പരത്തിയിട്ടാണ് ബട്ടൂറ ഉണ്ടാക്കുന്നത്, പ്രസ്സിലല്ല. എനിക്ക് ഒന്നും കൂടി പെർഫെക്റ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത് പരത്തുന്നതാണ്. അപ്പോൾ ആവശ്യത്തിന് കട്ടിയിൽ പരത്തിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. പരത്തുന്നത് കാണിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു കടായി വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ബോൾസ് ആയിട്ട് വരും. അപ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒരു ലൈറ്റ് ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമുക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതിൽ ആട്ടപ്പൊടി ഇട്ട് കൊടുത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് സോഫ്റ്റ് ആവും. മൈദ മാത്രമാണെങ്കിൽ കുറച്ചും കൂടി ഹാർഡാവും. അപ്പോൾ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ബ്രൗൺ കളർ ആവുന്ന സമയത്ത് നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് ഒന്ന് മാറ്റാം. Thank you.
ബട്ടൂര ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. വളരെ സിമ്പിളും അതുപോലെ ടേസ്റ്റിയും സോഫ്റ്റും ആയിട്ടുള്ള ഒരു കിടില്ലൻ റെസിപ്പിയാണ് ബട്ടൂര. അപ്പോൾ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്ന ചനാ മസാലയാണ് ഇതിന് നല്ലൊരു കോമ്പിനേഷൻ. അപ്പോൾ രണ്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്നെ കമൻസ് അറിയിക്കുക. അടിപൊളി രണ്ട് റെസിപ്പിയാണ്. അപ്പോൾ അടുത്ത നല്ലൊരു കിടില്ല റെസിപ്പി ആയിട്ട് കാണുന്നത് വരെ അസ്സലാമു അലൈക്കും, ബൈ.